ദിസ് ഈസ് മൈക്രോവേവ് ഓവൻ ഫ്യൂസ് കാരിയർ. ഇത് മൈക്രോവേവ് ഓവൻ്റെ ഫ്യൂസ് കാരിയറാണ്. അപ്പോൾ ഇവിടെ 4 ലോക്കുണ്ട്. വൺ ലോക്ക് ഈസ് ഹിയർ, അനദർ ഹിയർ, ഹിയർ ആൻഡ് ഹിയർ. ഇഫ് യു റിലീസ് ദിസ് ലോക്ക്, ഓക്കെ, യു ക്യാൻ ഓപ്പൺ ലൈക്ക് ദിസ്. അപ്പോൾ നിങ്ങൾ ആ ലോക്ക് ഊരിയാൽ ഇങ്ങനെ തുറക്കാൻ പറ്റും. ഓക്കെ, ഇഫ് യു റിലീസ് ദിസ് ലോക്ക് യു ക്യാൻ ഓപ്പൺ ലൈക്ക് ദിസ്. ഇതിൻ്റെ ഫ്യൂസിൻ്റെ ആംപയർ ഞാൻ കാണിച്ചു തരാം. ഐ വിൽ ഷോ യു ഹൗ മച്ച് ആംപയർ ദിസ് ഫ്യൂസ്. ഇറ്റ് ഈസ് റിട്ടൺ 650 മില്ലി ആംപയർ. 650, ഐ തിങ്ക് യു ക്യാൻ സീ, നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു. 650 മില്ലി ആംപയറിൻ്റെ ഫ്യൂസാണിത്. ഓക്കെ, ഇതൊരു സാധാരണ ഫ്യൂസ് ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ചെക്ക് ചെയ്യാം. ഓക്കെ, ദിസ് നോർമൽ ഫ്യൂസ്, യു ക്യാൻ ചെക്ക് വിത്ത് മീറ്റർ. ഒരു നോർമൽ ഫ്യൂസാണ്, യു ക്യാൻ ചെക്ക് വിത്ത് മീറ്റർ. സി. ഓക്കെ, സോ ദിസ് ഈസ് മൈക്രോവേവ് ഓവൻ ഫ്യൂസ്.